വെൽക്കം ബാക്ക് ടു സ്റ്റഡി ലിറ്ററേച്ചർ. ഇന്ന് ഫിലിം ടേംസിൻ്റെ ബാക്കിയായിട്ടുള്ള എഡിറ്റിംഗ് സൗണ്ടിനെ പറ്റിയിട്ടാണ്, അതിൻ്റെ ഉള്ളിലുള്ള ഓരോ ടോപ്പിക്സിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നുള്ളത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് ക്രോണോളജിക്കൽ എഡിറ്റിങ്ങിനെ പറ്റിയിട്ടാണ്. ഈ ഒരു ക്രോണോളജിക്കൽ എഡിറ്റിംഗ് എന്നുള്ളത് ഓൾസോ നോൺ ആസ് കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് എന്നുള്ളത് ഫോളോ ചെയ്യുന്നുള്ളത് സ്ട്രെയിറ്റ് ഫോർവേഡ് നെറേറ്റീവ് സ്ട്രക്ചർ, അതുപോലെ തന്നെ എൻഷുർ ചെയ്യുന്നുള്ളത് ഇവൻറ്റ്സ് അൺഫോൾഡ് ലോജിക്കലി ആൻഡ് സീക്വൻഷ്യലി വിത്ത് ടൈം ആൻഡ് സ്പേസ് റിപ്രസെൻറ്റഡ് കൺസിസ്റ്റൻ്റ്ലി. എയിം എന്നുള്ളത് ഫോർ എ സ്മൂത്ത് ബിലീവബിൾ സ്റ്റോറി. ഈ ഒരു ക്രോണോളജിക്കൽ എഡിറ്റിംഗ് അല്ലെങ്കിൽ കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് എന്നുള്ളത് ഈസ് എ ഫണ്ടമെൻ്റൽ എഡിറ്റിംഗ് സ്റ്റൈലാണ്. ഒരു വേർ ഇവൻറ്റ്സ് ഇൻ എ ഫിൽം ആർ പ്രസൻറ്റഡ് ഇൻ ദ ഓർഡർ ദേ ഒക്യൂർ ഇൻ ദ സ്റ്റോറി. അതുപോലെ തന്നെ ക്രിയേറ്റിംഗ് എ സീംലെസ് ആൻഡ് അണ്ടർസ്റ്റാൻഡബിൾ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ് ഈ ഒരു എഡിറ്റിംഗിൻ്റെ ക്രോണോളജിക്കൽ എഡിറ്റിംഗിൻ്റെ ടു മെയിൻറ്റെയിൻ എ സെൻസ് ഓഫ് തന്നെ ഓഡിയൻസ് എൻഷുറിംഗ് കൺസിസ്റ്റൻസി ഇസ് നോട്ട് കൺഫ്യൂസ്ഡ് ഓർ ഡിസോറിയൻറ്റഡ് ബൈ ഇല്ലോജിക്കൽ ജംപ്സ് ഇൻ ടൈം ഓർ ലൊക്കേഷൻ. ടൈമിലോ ലൊക്കേഷനോ ഒരു ഡിസോറിയൻറ്റഡോ ഇല്ലെങ്കിൽ ഒരു ഇല്ലോജിക്കൽ ജംപ്സോ ആയിട്ട് ഓഡിയൻസിനെ കൺഫ്യൂസ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മാച്ചിങ് ആക്ഷൻ കട്ട്സ് എന്നുള്ളത് ആർ മെയ്ഡ് ഡ്യൂറിങ് എ മൂവ്മെൻറ്റ് ഓർ ആക്ടിവിറ്റി ടു എൻഷുർ എ സ്മൂത്ത് ട്രാൻസിഷൻ. അതുപോലെ തന്നെ ഷോർട്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്, ഇൻട്രൊഡ്യൂസ് എ ലൊക്കേഷൻ ആൻഡ് കോണ്ടെക്സ്റ്റ് ഓഫ് എ സീൻ. അതുപോലെ തന്നെ വ്യൂവേഴ്സ് അണ്ടർസ്റ്റാൻഡിങ് ഗൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിനിങ് ചെയ്യുന്നുണ്ട്. ദ എഡിറ്റ് ഷുഡ് നോട്ട് ക്രിയേറ്റ് ഇൻകൺസിസ്റ്റൻസ് ഇസ് ഇൻ ടൈം സ്പേസ് ഓർ ക്യാരക്ടർ ബിഹേവിയർ ടു അവോയ്ഡ് കൺഫ്യൂസിങ് ദ ഓഡിയൻസിൽ ആ ഒരു കൺഫ്യൂസ് ഒഴിവാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സജസ്റ്റ് ചെയ്യുന്നുണ്ട് ആക്ഷൻസ് ഓർ ഇവൻറ്റ്സ് ഇൻ ഡിഫറെൻറ്റ് ലൊക്കേഷൻസ്. അതുപോലെ തന്നെ ക്യാൻ ബി യൂസ്ഡ് ടു ബിൽഡ് സസ്പെൻസ് ബിൽഡ് ചെയ്യുന്നുണ്ട്, പാരലൽസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, നെറേറ്റീവ് കോംപ്ലക്സിറ്റി എൻഹാൻസ് ചെയ്യുന്നുണ്ട്. ക്രോസ് കട്ടിംഗ് എന്നുള്ളത് ഇതൊരു എഡിറ്റിംഗ് ടെക്നിക്കാണ്. വേർ ദ എഡിറ്റർ കട്ട്സ് ബാക്ക് ആൻഡ് ദ ഫോർത്ത് ബിറ്റ്വീൻ ടു ഓർ മോർ സീൻസ്. രണ്ടോ അതിലധികമോ സീൻസിനിടയിലുള്ള കട്ട്സ് ഉപയോഗിക്കുന്ന ഒരു എഡിറ്റിംഗ് ടെക്നിക്കാണിത്. ബട്ട് നോട്ട് നെസസറിലി ഡെപ്പിക്റ്റിംഗ് ആക്ഷൻസ് ഒക്യൂറിങ് സിമുൾട്ടേനിയസ്ലി ഇൻ ഡിഫറെൻറ്റ് പ്ലേസസ്. ഇതിൻ്റെ പേർപ്പസ് എന്നുള്ളത് സസ്പെൻസ് ബിൽഡ് ചെയ്യുന്നുണ്ട്. ക്രോസ് കട്ടിങ് എന്ത് ചെയ്യുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ആൻറ്റിസിപ്പേഷൻ ആൻഡ് എ സെൻസ് ഓഫ് ടെൻഷൻ ആസ് വ്യൂവേഴ്സ് വണ്ടർ ഹൗ ദ സീൻസ് വിൽ കണക്ട് ഓർ റിസോൾവ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഇറ്റ് ക്യാൻ ഹൈലൈറ്റ് കണക്ഷൻസ് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ബിറ്റ്വീൻ ഇവൻറ്റ്സ്, ക്യാരക്ടേഴ്സ് ഓർ തീംസ് ബൈ പ്ലേസിങ് ദം ഇൻ എ പാരലൽ നെറേറ്റീവ് സ്ട്രക്ചർ. ഹൈറ്റനിങ് ഇമോഷണൽ ഇമ്പാക്റ്റ്. ക്രോസ് കട്ടിംഗ് എന്നുള്ളത് ഇൻറ്റൻസിഫൈ ദ ഇമോഷണൽ ഇമ്പാക്റ്റ് ഓഫ് എ സീൻ ബൈ ഷോയിങ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് റിയാക്ഷൻസ് ഓർ പെർസ്പെക്റ്റീവ്സ് ടു എ കോമൺ സിറ്റുവേഷൻ. നെക്സ്റ്റ് എന്നുള്ളത് മൊണ്ടാസ് എന്നുള്ള ടെക്നിക്കാണ്. വേറെ സീരീസ് ഓഫ് ഷോർട്ട്സ് ആർ കോമൺ ടു കണ്ടൻസ് ടൈം സ്പേസ് ആൻഡ് ഇൻഫർമേഷൻ. പലപ്പോഴും യൂസ് ചെയ്യുന്നത് ടു കൺവേ ഐഡിയാസ് ഓർ ഇമോഷൻസ് ആൻഡ് ഇസ് എ കീ ടൂൾ ഫോർ സ്റ്റോറി ടെല്ലിംഗിന് ഒരു കീ ടൂളാണ് മൊണ്ടാസ് എന്നുള്ളത്. കീ ടൂളാണ് മൊണ്ടാസ് എന്നുള്ളത്. ഷോർട്ട്സ് ഓർ ക്ലിപ്സ് ഇൻ ടു എ സീക്വൻസ് ടു അച്ചീവ് എ സ്പെസിഫിക് എഫക്റ്റ്. ഫിലിമിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊരു ടെക്നിക്കാണ്. ഫിലിം മേക്കേഴ്സ് യൂസ് ചെയ്യുന്നുള്ളത് ഷോർട്ട് അല്ലെങ്കിൽ ക്ലിപ്സ് ഒരു സീക്വൻസിലേക്ക് അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഒരു സ്പെസിഫിക് എഫക്റ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിലിം മേക്കേഴ്സ് യൂസ് ചെയ്യുന്നുള്ള ഒരു ടെക്നിക്കാണ് ഫിലിമിൽ മൊണ്ടാസ് എന്നുള്ളത്. ഇതിൻ്റെ പേർപ്പസ് എന്നുള്ളത് മൊണ്ടാസ് സീക്വൻസസ് ആർ എഫക്റ്റീവ് അറ്റ് കോംപ്രസിങ് ടൈം അലോയിങ് ഫിലിം മേക്കേഴ്സ് ടു ഷോ എ പീരിയഡ് ഓഫ് ടൈം ഓർ ഇവൻറ്റ്സ് ക്വിക്ലി. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഇവൻറ്റ്സ് ആണ് ഷോ ചെയ്യുന്നുള്ളത്. ദേ ക്യാൻ ഓൾസോ ബി യൂസ്ഡ് ടു നറേറ്റ് മൾട്ടിപ്പിൾ ഇവൻറ്റ്സ് ഓർ ഇൻ്റർവൈൻ ഡിഫറെൻറ്റ് സ്റ്റോറി ലൈൻസ്. അതുപോലെ തന്നെ ഇമോഷനാണ് കൺവേ ചെയ്യുന്നുള്ളത്. മൊണ്ടാസ് സീക്വൻസസ് എന്നുള്ളത് ക്യാൻ ഇവോക്ക് എ റേഞ്ച് ഓഫ് ഇമോഷൻസ് ബൈ കെയർഫുള്ളി ജസ്റ്റ് അപ്പോസിങ് ഇമേജസ് ആൻഡ് സൗണ്ട് ഓഫ്റ്റൻ സെറ്റ് ടു മ്യൂസിക്. അതുപോലെ തന്നെ കോംപ്ലക്സ് സ്റ്റോറീസാണ് ഈ ഒരു മൊണ്ടാസ് പറയുന്നുള്ളത്. മൊണ്ടാസ് ക്യാൻ ബി യൂസ്ഡ് ടു ഇലുസ്ട്രേറ്റ് കോംപ്ലക്സ് ഐഡിയാസ് ഓർ അസോസിയേഷൻസ് ആൻഡ് ഈവൻ ക്രിയേറ്റ് സിംബോളിക് മീനിങ്.
കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് എന്നുള്ള മെത്തേഡ് യൂസ് ചെയ്യുന്നുള്ളത് സെൻസ് ഓഫ് കൺസിസ്റ്റൻസി ഇൻ ടൈം സ്പേസ് ആക്ഷൻ ഇതിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് എന്നുള്ളത് അക്രോസ് എ ഫിൽം ഓർ സീൻ. അതുപോലെ തന്നെ എയിം എന്നുള്ളത് ടു ക്രിയേറ്റ് എ സീംലെസ് ആൻഡ് ബിലീവബിൾ നെറേറ്റീവ് ഫ്ലോ ഫോർ ദ വ്യൂവർ. കീ എലമെൻറ്റ്സ് ഓഫ് കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് എന്നുള്ളത് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് എന്നുള്ളത് പ്രിയോറിറ്റി നൽകുന്നുള്ളത് പരിഗണന നൽകുന്നുള്ളത് കീപ്പിംഗ് ദ സ്റ്റോറി ആൻഡ് ദ ആക്ഷൻസ് വിത്തിൻ ദ സ്റ്റോറി കൺസിസ്റ്റൻറ്റ്. സ്പേഷ്യൽ ആൻഡ് ടെമ്പറൽ റിലേഷൻഷിപ്പ് ഇറ്റ് എൻഷുർ ദാറ്റ് ദ സ്പേഷ്യൽ റിലേഷൻഷിപ്സ് where things are located and the temporal relationship, the order of events and the passage of time are maintained. നാച്ചുറൽ ഫ്ലോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു എഡിറ്റിങ്ങിൻ്റെ ഗോൾ എന്നുള്ളത് ഈസ് ടു മേക്ക് ദ ട്രാൻസിഷൻസ് ബിറ്റ്വീൻ ഷോർട്സ് അപ്പിയർ നാച്ചുറൽ ആൻഡ് സീംലെസ് സോ ദാറ്റ് ദ ഓഡിയൻസ് ഡസ് നോട്ട് നോട്ടീസ് ദ എഡിറ്റിംഗ് എന്ത് ചെയ്യും ഓഡിയൻസ് നോട്ടീസ് ചെയ്യില്ല ഈ ഒരു കാരണം കൊണ്ട്. അതുപോലെ തന്നെ കോമൺ ടെക്നിക്സ് യൂസ്ഡ് ഇൻ കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് ഇൻക്ലൂഡ് എസ്റ്റാബ്ലിഷിംഗ് ഷോർട്സ് ടു സെറ്റ് ദ സീൻ, കട്ട് ഓൺ ആക്ഷൻ ടു മാച്ച് മൂവ്മെൻറ്റ്സ്. കോമൺ ടെക്നിക്സിൽ ഈ ഒരു കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് യൂസ് ചെയ്യുന്നുണ്ട്. ഏതിലൊക്കെയെന്ന് വെച്ചാൽ എസ്റ്റാബ്ലിഷിംഗ് ഷോർട്സ് ടു സെറ്റ് ദ സീൻ, അതുപോലെ തന്നെ കട്ട് ഓൺ ആക്ഷൻ ടു മാച്ച് മൂവ്മെൻറ്റ്സ് ആൻഡ് മാച്ചിങ് കട്ട്സ് ടു പ്രിസർവ് വിഷ്വൽ കണ്ടിന്യൂറ്റി. കണ്ടിന്യൂറ്റി എഡിറ്റിങ്ങിൻ്റെ മറ്റൊരു എയിം എന്നുള്ളത് ടു ഗ്രൗണ്ട് ദ ഓഡിയൻസ് ഇൻ ദ റിയാലിറ്റി ഓഫ് ദ ഫിലിം, മേക്കിംഗ് ദം ഫീൽ മോർ കണക്റ്റഡ് ടു ദ സ്റ്റോറി ആൻഡ് ലെസ് അവെയർ ഓഫ് ദ ഫിലിം മേക്കിംഗ് പ്രോസസ്. ഈ ഒരു സ്റ്റോറി മോർ കണക്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു എഡിറ്റിംഗ് എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു ഫിലിമിൻ്റെ ആ ഒരു റിയാലിറ്റീനെ ഓഡിയൻസിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിലിം മേക്കിംഗ് പ്രോസസ്സിനെ പറ്റി ലെസ് അവെയർ ആയിരിക്കാനും എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു കണ്ടിന്യൂറ്റി എഡിറ്റിംഗ് മേക്ക് ചെയ്യുന്നുണ്ട്. ജംപ് കട്ട് ഇൻവോൾവ് ചെയ്യുന്നുള്ളത് എഡിറ്റിംഗ് എ ഷോർട്ട് ടു മേക്ക് ദ ആക്ഷൻ അപ്പിയർ ടു സ്കിപ്പ് ഓർ ജംപ് ഫോർവേഡ് ഇൻ ടൈം. അതുപോലെ തന്നെ അച്ചീവ്ഡ് ബൈ കട്ടിംഗ് ഔട്ട് എ സെക്ഷൻ ഓഫ് ഫുട്ടേജ് ഓഫ്റ്റൻ ബ്രേക്കിംഗ് കണ്ടിന്യൂലി ആൻഡ് ക്രിയേറ്റിംഗ് എ ജാറിംഗ് എഫക്റ്റ്. ജംപ് കട്ട് എന്നുള്ളത് ഈസ് ആൻ എഡിറ്റിംഗ് ടെക്നിക് ദാറ്റ് ഇൻറ്റൻഷനലി ബ്രേക്സ് കണ്ടിന്യൂറ്റി ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ ഒരു ടെക്നിക് എന്നുള്ളത് ഓഫ് എ സീൻ്റെ ആ ഒരു ഷോട്ടിൻ്റെ അല്ലെങ്കിൽ സീൻ്റെ കണ്ടിന്യൂറ്റി ബ്രേക്ക് ചെയ്യുന്നുള്ള ഒരു എഡിറ്റിംഗ് ടെക്നിക്കാണ് ഈ ഒരു ജംപ് കട്ട് എന്നുള്ളത്. കോച്ചിങ് എ നോട്ടീസബിൾ ലീപ്പ് ഇൻ ടൈം ഓർ പൊസിഷൻ. ജംപ് കട്ട് ഈസ് ടൈപ്പിക്കലി ക്രിയേറ്റഡ് ബൈ എഡിറ്റിംഗ് ഔട്ട് ഓഫ് പോർഷൻ ഓഫ് ഫുട്ടേജ് ഫ്രം എ കണ്ടിന്യൂസ് ഷോട്ട് ആൻഡ് ദെൻ സ്പ്ലേസിംഗ് ദ റിമൈനിങ് പോർഷൻസ് ടുഗദർ. ജംപ് കട്ട് യൂസ് ചെയ്യുന്നുള്ളത് പാസേജ് ഓഫ് ടൈം എംബസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സജസ്റ്റ് ചെയ്യുന്നുള്ളത് എ സിഗ്നിഫിക്കൻറ്റ് എമൗണ്ട് ഓഫ് ടൈം ഹാസ് എലാപ്സ്ഡ് ബിറ്റ്വീൻ ഷോട്ട്സ്. അതുപോലെ തന്നെ ഡിസോറിയൻറ്റേഷൻ, അർജൻസി, അതുപോലെ തന്നെ ഹൈറ്റൻഡ് ഇമോഷൻ ഇൻ ദ ഓഡിയൻസ്. ഈ ഒരു സെൻസ് ഓഫ് ഡിസോറിയൻറ്റേഷനും അർജൻസിയും ഹൈറ്റൻഡ് ഇമോഷൻ ഇൻ ദ ഓഡിയൻസും ഒക്കെ ഈ ഒരു ജംപ് കട്ട് എന്ന ടെക്നിക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈലൈറ്റ് ക്യാരക്ടേഴ്സ് ഇൻറ്റേർണൽ സ്റ്റേറ്റ് ഓർ മെൻ്റൽ പ്രോസസ്സ്. ക്യാരക്ടേഴ്സിൻ്റെ ഇൻറ്റേർണൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ മെൻ്റൽ പ്രോസസ്സാണ് ഹൈലൈറ്റ് ചെയ്യുന്നുള്ളത്. ഷോർട്ട് ആൻഡ് സീൻസ് അല്ലെങ്കിൽ മൊണ്ടാഷസ് എസ്പെഷ്യലി വെൻ ഡെപ്പിക്റ്റിംഗ് മൊണ്ടൈൻ ഓർ റിപ്പീറ്റേറ്റീവ് ആക്ഷൻസ്. സ്റ്റൈലിസ്റ്റിക് ഫ്ലെയർ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എംബസൈസ് ടു ദ സീൻ, ക്രിയേറ്റിംഗ് എ ജാറിംഗ് ഓർ അൺകൺവെൻഷണൽ എക്സ്പീരിയൻസ് ഫോർ ദ വ്യൂവർ. മാച്ച് കട്ട് എന്നുള്ളത് ഒരു ട്രാൻസിഷൻ ബിറ്റ്വീൻ ടു ഷോട്ട്സ് where the composition or action in the first shot is seamlessly matched with elements in the second shot. അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നത് എ ഫ്ലൂയിഡ് ആൻഡ് വിഷ്വലി കണക്റ്റഡ് ട്രാൻസിഷൻ. ഇറ്റ് ക്യാൻ ബി എ ഗ്രാഫിക് മാച്ചിങ് വിഷ്വൽസ് ലൈക്ക് കളേഴ്സ് ഓർ ഷേപ്സ്, an action match, mirroring movement, or an audio match connecting sounds. ടൈപ്സ് ഓഫ് മാച്ച് കട്ട്സ് എന്നുള്ളത് ഗ്രാഫിക് മാച്ച്. ഈ ഒരു ട്രാൻസിഷൻ എന്നുള്ളത് കണക്ട് ടു സീൻസ് വിത്ത് സിമിലർ വിഷ്വൽ എലമെൻറ്റ്സ് ലൈക്ക് കളേഴ്സ്, ഷേപ്സ് ഓർ പാറ്റേൺസ്. ആക്ഷൻ മാച്ച് എന്നുള്ളത് ഈ ഒരു മാച്ച് ഇൻവോൾവ് ചെയ്യുന്നുള്ളത് മാച്ചിങ് മൂവ്മെൻറ്റ്സ് ഓർ ആക്ഷൻസ് ബിറ്റ്വീൻ ഷോട്ട്സ്. അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് എ സെൻസ് ഓഫ് കണ്ടിന്യൂറ്റി ആൻഡ് ഫ്ലോ. ഓഡിയോ മാച്ച് എന്നുള്ളത് ഈ ഒരു ട്രാൻസിഷൻ കണക്ട് ചെയ്യുന്നുള്ളത് സീൻസ് ബൈ മാച്ചിങ് സൗണ്ട്സ്, ക്രിയേറ്റിംഗ് എ സീംലെസ് ട്രാൻസിഷൻ ത്രൂ ഓഡിയോ എലമെൻറ്റ്സ്. മാച്ച് കട്ടിൻ്റെ പേർപ്പസ് എന്നുള്ളത് മാച്ച് കട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളത് സീൻസിനിടയിൽ സ്മൂത്ത് ട്രാൻസിഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാച്ച് കട്ട്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പെർട്ടിക്കുലർലി വെൻ ട്രാൻസിഷനിങ് ബിറ്റ്വീൻ ലൊക്കേഷൻസ് ഓർ ആക്ഷൻസ്. വിഷ്വൽ കണ്ടിന്യൂറ്റി നൽകുന്നുണ്ട് ഈ ഒരു മാച്ച് കട്ട് എന്നുള്ളത്. മാച്ചിങ് എലമെൻറ്റ്സ് വിഷ്വലി മാച്ച് കട്ട്സ് ക്രിയേറ്റ് എ സെൻസ് ഓഫ് കണ്ടിന്യൂറ്റി.
സെൻസ് ഓഫ് കണ്ടിന്യൂറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് കോഹറൻസ് ബിറ്റ്വീൻ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് എ സീൻ ഓർ ഡിഫറെൻറ്റ് സീൻസ് ഓൾ ടുഗദർ. തീംസാണ് എംബസൈസ് ചെയ്യുന്നുള്ളത്. ദേ ക്യാൻ ബി യൂസ്ഡ് ടു എംബസൈസ് തീമെറ്റിക് കണക്ഷൻ ബിറ്റ്വീൻ ഡിഫറെൻറ്റ് സീൻസ് ഓർ ഐഡിയാസ്. ഡിഫറെൻറ്റ് സീൻസിലും ഐഡിയാസിൻ്റെയും ഇടയിൽ തീമെറ്റിക് കണക്ഷൻസിനെ എംബസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മാച്ച് കട്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. മാച്ച് കട്ട്സ് എന്നുള്ളത് യൂസ് ചെയ്യുന്നുള്ളത് സിംബലൈസ് അല്ലെങ്കിൽ റിപ്രസെൻ്റ് റിലേഷൻഷിപ്പ് റിപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫിലിമിൽ ടു എലമെൻസിനിടയിലുള്ള കോൺട്രാസ്റ്റ്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു മാച്ച് കട്ട്സ് യൂസ് ചെയ്യുന്നുള്ളത്. ഇനി ദേ ക്യാൻ ബി യൂസ് ടു ക്രിയേറ്റ് മീനിങ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മാച്ച് കട്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. സബ്ടെക്സ്റ്റ് ബൈ കണക്റ്റിംഗ് ഡിഫറെൻറ്റ് സീൻസ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മാച്ച് കട്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. 30-degree റൂൾ എന്നുള്ളത് ഫിലിം എഡിറ്റിങ്ങിൽ സ്റ്റേറ്റ് ചെയ്യുന്നുള്ളത് ദാറ്റ് വെൻ കട്ടിങ് ബിറ്റ്വീൻ ഷോർട്സ് ഓഫ് ദ സെയിം സബ്ജക്റ്റിലെ ഷോർട്സിനിടയിലുള്ള കട്ടിംഗ് ആണ് 30-degree റൂൾ എന്നുള്ളത്. അതുപോലെ തന്നെ ക്യാമറ ഷുഡ് മൂവ് അറ്റ്ലീസ്റ്റ് 30 degrees ഫ്രം ഇറ്റ്സ് പ്രീവിയസ് പൊസിഷനിൽ നിന്നും 13 degree ക്യാമറ മൂവ് ചെയ്യുന്നുണ്ട്. ടു അവോയ്ഡ് എ ജാരിങ് ജംപ് കട്ട് എഫക്റ്റ്. അതുപോലെ തന്നെ സ്മൂത്ത് സ്പേഷ്യൽ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. 180-degree റൂൾ എന്നുള്ളത് ഫിലിം മേക്കിങ്ങിൽ എൻഷുർ ചെയ്യുന്നുള്ളത് കൺസിസ്റ്റൻറ്റ് സ്പേഷ്യൽ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ക്യാരക്ടേഴ്സ് ഇൻ എ ഒരു സീനിലുള്ള ക്യാരക്ടേഴ്സിനിടയിലുള്ള സ്പേഷ്യൽ റിലേഷൻഷിപ്പിൻ്റെ കൺസിസ്റ്റൻറ്റ് എൻഷുർ ചെയ്യാന്ന് ഈ ഒരു 180-degree റൂൾ എന്നുള്ളത്. അതുപോലെ തന്നെ ബൈ കീപ്പിംഗ് ദ ക്യാമറ ഓൺ വൺ സൈഡ് ഓഫ് ആൻ ഇമാജിനറി ലൈൻ കണക്റ്റിംഗ് ദം മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളത് എ സെൻസ് ഓഫ് കണ്ടിന്യൂറ്റി ആൻഡ് അവോയ്ഡ് ചെയ്യുന്നുള്ളത് ഡിസോറിയൻറ്റിങ് ദ ഓഡിയൻസിനെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഇമാജിൻ എ സ്ട്രൈറ്റ് ലൈൻ കണക്റ്റിംഗ് ടു ക്യാരക്ടേഴ്സ് ഫേസിങ് ഈച്ച് അതർ ഇൻ എ സീൻ. ഒരു സീനിൽ ഫേസ് ചെയ്യുന്നുള്ള ടു ക്യാരക്ടേഴ്സിനെ ആ ഒരു കണക്ഷൻ്റെ സ്ട്രൈറ്റ് ലൈനാണ് ഇമാജിൻ ചെയ്യുന്നുള്ളത്. ക്യാമറ ഷുഡ് സ്റ്റേ ഓൺ വൺ സൈഡ് ഓഫ് ദിസ് ഇമാജിനറി ലൈൻ ത്രൂ ഔട്ട് ദ എൻറ്റയർ സീൻ. അതുപോലെ തന്നെ മെയിൻറ്റെയിനിങ് ദ സെയിം ലെഫ്റ്റ് ടു റൈറ്റ് സ്ക്രീൻ ഡയറക്ഷൻ ബിറ്റ്വീൻ ദ ക്യാരക്ടേഴ്സ്. ഈ ഒരു 180-degree റൂളിൻ്റെ പേർപ്പസ് എന്നുള്ളത് കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇഫ് ദ ക്യാമറ ക്രോസസ് ദ ലൈൻ ക്യാരക്ടേഴ്സ് വിൽ അപ്പിയർ ടു സ്വാപ്പ് പ്ലേസസ് വിച്ച് ക്യാൻ കൺഫ്യൂസ് ഓർ ഡിസോറിയൻറ്റ് ദ വ്യൂവർ. അതുപോലെ തന്നെ ആക്ഷനാണ് ഫോക്കസ് ചെയ്യുന്നുള്ളത്. ബൈ കീപ്പിംഗ് ദ ക്യാമറ കൺസിസ്റ്റൻറ്റ് വ്യൂവേഴ്സ് അറ്റൻഷൻ എന്നുള്ളത് റിമൈൻസ് ഫോക്കസ്ഡ് ഓൺ ദ ക്യാരക്ടേഴ്സ് ആൻഡ് ദർ ഇൻട്രാക്ഷൻസ്. ക്യാരക്ടേഴ്സിനെയും ഇൻട്രാക്ഷൻസിനെയാണ് ഈ ഒരു 180-degree റൂൾ എന്നുള്ളത് ഫോക്കസ് ചെയ്യുന്നുള്ളത്. ലോങ് ടേക്ക് എന്നുള്ളത് ഇസ് എ സിംഗിൾ ഷോട്ട്. ഈ ഒരു സിംഗിൾ ഷോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുള്ളത് ഫോർ എ നോട്ടബിളി ലോങ്ങർ ഡ്യൂറേഷൻ ദാൻ ദ ആവറേജിനേക്കാൾ ലോങ്ങർ ഡ്യൂറേഷനെയാണ് നോട്ടബിൾ ചെയ്യുന്നുള്ളത്. ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് എ സെൻസ് ഓഫ് അൺഇൻറ്ററപ്റ്റഡ്, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആക്ഷൻ, അതുപോലെ തന്നെ ഒബ്സർവേഷൻ ഫോർ ദ ഓഡിയൻസ് ഒക്കെയാണ് ക്രിയേറ്റ് ചെയ്യുന്നുള്ളത്. ഈ ഒരു ലോങ് ടേക്ക് എന്നുള്ളത് ഈസ് എ ഷോട്ട് ദാറ്റ് അപ്പിയേഴ്സ് ആസ് എ സിംഗിൾ അൺഇൻറ്ററപ്റ്റഡ് ടേക്ക് ഇൻ ദ ഫൈനൽ എഡിറ്റ് ഡെസ്പൈറ്റ് പൊട്ടൻഷ്യലി ഇൻവോൾവ് ചെയ്യുന്നുള്ളത് ക്യാമറ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ എലബറേറ്റ് ബ്ലോക്കിംഗ്. ഇതിൻ്റെ പേർപ്പസ് എന്നുള്ളത് ഈ ഒരു ലോങ് ടേക്കിൻ്റെ പേർപ്പസ് എന്നുള്ളത് ഫിൽം മേക്കേഴ്സ് യൂസ് ചെയ്യുന്നുള്ളത് ലോങ് ടേക്സ് എന്നുള്ളത് ടു ക്രിയേറ്റ് എ സെൻസ് ഓഫ് ഇമ്മീഡിയസി, ഒതൻറ്റിസിറ്റി ആൻഡ് ഇമ്മേർഷൻ ഫോർ ദ വ്യൂവർ. അതുപോലെ തന്നെ അലോ ചെയ്യുന്നത് ദം ടു എക്സ്പീരിയൻസ് ദ സീൻ അൺഫോൾഡ് ആസ് എ കണ്ടിന്യൂസ് ഈവൻറ്റ്. ടെക്നിക്കൽ ആസ്പെക്ട്സ് എന്നുള്ളത് ഡ്യൂറേഷൻ എന്നുള്ളത് ലോങ് ടേക്സ് ടൈപ്പിക്കലി ലാസ്റ്റ് സെവറൽ മിനിറ്റ്സ് എക്സീഡിങ് ദ ലെങ്ത് ഓഫ് കൺവെൻഷണൽ ഷോർട്സ് ഇൻ മെനി ഫിലിംസ്. അതുപോലെ തന്നെ ക്യാമറ മൂവ്മെൻറ്റ് എന്നുള്ളത് ടു എൻഹാൻസ് ദ നറേറ്റീവ് ഫ്ലോ ആൻഡ് ദ ഗൈഡൻസ് ദ ഓഡിയൻസ് അറ്റൻഷൻ. Elaborate blocking and choreography of characters are also frequently employed to maintain the continuity of action within a long take. ഡയജറ്റിക് സൗണ്ട്സ് എന്നുള്ളത് ഒറിജിനേറ്റ് ചെയ്തിട്ടുള്ളത് ഫിലിംസ് വേൾഡിൽ നിന്നാണ്. അതുപോലെ തന്നെ ഓഡിബിൾ ടു ക്യാരക്ടേഴ്സ് ആൻഡ് ദ ഓഡിയൻസ്. പക്ഷേ നോൺ ഡയജറ്റിക് സൗണ്ട്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ എക്സ്റ്റേണലി ആഡഡ് ചെയ്തിട്ടുള്ളതായിരിക്കും നോൺ ഡയജറ്റിക് സൗണ്ട്സ് എന്നുള്ളത്. പ്രൈമർലി ഫോർ ദ ഓഡിയൻസ് ബെനഫിറ്റ്, നോട്ട് ഹിയർഡ് ബൈ ക്യാരക്ടേഴ്സ്. ഡയജറ്റിക് സൗണ്ട്സ് എന്നുള്ളത് ആ ഒരു സൗണ്ട് വന്നിട്ടുള്ളത് ഫിലിം ക്യാൻ ഹിയർ ഒറിജിനേറ്റിംഗ് ഫ്രം വിത്തിൻ ദ സ്റ്റോറീസ് വേൾഡ്. ഇനി എക്സാമ്പിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഡയലോഗ്, അതുപോലെ തന്നെ ഓൺ സ്ക്രീൻ മ്യൂസിക്, ആംബിയൻ നോയ്സസ്, സൗണ്ട്സ് മെയ്ഡ് ബൈ ഒബ്ജക്ട്സ് ഇൻ ദ സീൻ, ഇതൊക്കെയാണ്
എക്സാമ്പിൾസ് ഡയജറ്റിക് സൗണ്ട്സിന്. ഇനി പേർപ്പസ് എന്നുള്ളത് സെൻസ് ഓഫ് റിയലിസം, ഇമ്മേർഷൻ, ഗ്രൗണ്ടഡ്നെസ് ഇൻ ദ ഫിലിംസ് വേൾഡൊക്കെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഡയജറ്റിക് സൗണ്ടിൻ്റെ പേർപ്പസ് എന്നുള്ളത്. ഇനി എക്സാമ്പിൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി നോൺ ഡയജറ്റിക് സൗണ്ട്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു സൗണ്ട് എന്നുള്ളത് കനോട്ട് ഹിയർ but that are added to the film post production primarily for the audience benefitന് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു സൗണ്ട് എന്നുള്ളത്. പേർപ്പസ് എന്നുള്ളത് ഇൻഫ്ലുവൻസ് ദ ഓഡിയൻസസ് ഇമോഷണൽ റെസ്പോൺസ്, ഓഡിയൻസിൻ്റെ ഇമോഷണൽ റെസ്പോൺസ് ഇൻഫ്ലുവൻസ് ചെയ്യുക, അതുപോലെ തന്നെ കൺവേ സബ്ജക്റ്റ്, അതുപോലെ തന്നെ പ്രൊവൈഡ് കമൻറ്ററി ഓൺ ദ ഇവൻറ്റ്സ് അൺഫോൾഡിങ് ഓൺ സ്ക്രീൻ. ഇതൊക്കെയാണ് ഈ ഒരു നോൺ ഡയജറ്റിക് സൗണ്ട്സിൻ്റെ പേർപ്പസ് എന്നുള്ളത്. ഇനി ആംബിയൻ്റ് സൗണ്ട്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ നാച്ചുറൽ ആയിരിക്കും. ബാക്ക്ഗ്രൗണ്ട് നോയ്സസ് ഓഫ് എ സീൻ യൂസ് ചെയ്യുന്നുള്ളത് ടു ക്രിയേറ്റ് അറ്റ്മോസ്ഫിയർ ആൻഡ് എ സെൻസ് ഓഫ് പ്ലേസ്, ആക്ടിങ് ആസ് എ ഫൗണ്ടേഷൻ ഫോർ അതർ സൗണ്ട് എലമെൻറ്റ്സ് ആൻഡ് എൻഹാൻസിങ് ദ ഓവറോൾ റിയലിസം. ഇനി ആംബിയൻ സൗണ്ട്സ് എന്നുള്ളത് ബാക്ക്ഗ്രൗണ്ട് നോയ്സസ് ആണ്, പ്രസൻറ്റ് ലൊക്കേഷനിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് നോയ്സസ് ആണ്. അതുപോലെ തന്നെ ക്യാപ്ചറിങ് സബ്റ്റിൽ സൗണ്ട്സ് ഓഫ് ദ എൻവയറൺമെൻറ്റ് ലൈക്ക് സൗണ്ട്സ് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്സ് ഒക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു പേർപ്പസ് എന്നുള്ളത് ക്രിയേറ്റ് എ ബിലീവബിൾ ഇമ്മേഴ്സീവ് സൗണ്ട്സ്കേപ്പ് ഫോർ ദ വ്യൂവർ. എക്സാമ്പിൾസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ റെസ്റ്റ്ലിംഗ് ലീവ്സ്, ബേർഡ്സ്, ചിർപ്പിംഗ്, ട്രാഫിക് നോയ്സ്, ഡിസ്റ്റൻറ്റ് കോൺവെർസേഷൻ, അതുപോലെ തന്നെ ക്രീക്സ് ഓഫ് ആൻ ഓൾഡ് ബിൽഡിങ്. ഈ ഒരു ആംബിയൻ സൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? എസ്റ്റാബ്ലിഷ് ദ ലൊക്കേഷൻ ആൻഡ് മൂഡ് ഓഫ് എ സീൻ, ലൊക്കേഷനും അതുപോലെ തന്നെ മൂഡ് ഓഫ് മ്യൂസിക് എഡിറ്റിംഗ് ഇൻവോൾവ് ചെയ്യുന്നുള്ളത് സിങ്ക്രണൈസിങ് മ്യൂസിക് വിത്ത് ദ വിഷ്വൽ നറേറ്റീവ് ടു എൻഹാൻസ് ഇമോഷണൽ ഇമ്പാക്റ്റ് ആൻഡ് സ്റ്റോറി ടെല്ലിംഗ്. അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നത് ആൻ ഇമ്മേഴ്സീവ് എക്സ്പീരിയൻസ് ഫോർ ദ ഓഡിയൻസ് ത്രൂ ടെക്നിക്സ് ലൈക്ക് സ്കോർസ് ആൻഡ് ദ സ്ട്രാറ്റജിക് യൂസ് ഓഫ് എക്സിസ്റ്റിംഗ് സോങ്സ്. ഇനി ഫിലിമിൽ മ്യൂസിക്കിൻ്റെ ഫങ്ഷൻസ് എന്നുള്ളത് ടോൺ സെറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അറ്റ്മോസ്ഫിയർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മ്യൂസിക് എന്നുള്ളത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട് മൂഡ് ആൻഡ് എൻവയറൺമെൻറ്റ് ഓഫ് എ സീൻ. ഒരു സീൻ്റെ മൂഡ് എൻവയറൺമെൻ്റ് ഒക്കെ ഈ ഒരു മ്യൂസിക് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. വെദർ ഇറ്റ് ഈസ് സസ്പെൻസ്ഫുൾ, ജോയ്ഫുൾ ഓർ സോംബർ. അതുപോലെ തന്നെ നെറേറ്റീവ് ഡെവലപ്മെൻ്റ് ആണ് റീഇൻഫോഴ്സ് ചെയ്യുന്നുള്ളത്. മ്യൂസിക് എന്നുള്ളത് ക്യാൻ ഫോർഷാഡോ ഇവൻറ്റ്സ് ഓർ റീഇൻഫോഴ്സ് കീ മൊമെൻറ്റ്സ് ഹൈലൈറ്റിംഗ് ദർ ഇമ്പോർട്ടൻസ് ടു ദ ഓഡിയൻസ്. ക്യാരക്ടർ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. മ്യൂസിക് എന്നുള്ളത് ക്യാരക്ടേഴ്സിൻ്റെ ഇൻറ്റേർണൽ സ്റ്റേറ്റ്, തോട്ട്സ്, അതുപോലെ തന്നെ ആഡിങ് ഡെപ്ത് ആൻഡ് കോംപ്ലക്സിറ്റി ടു ദ നറേറ്റീവ് ഒക്കെ കൺവേ ചെയ്യുന്നുണ്ട്. ഇനി ഓഡിയൻസായിട്ട് ഒരു കണക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു മ്യൂസിക് എന്നുള്ളത്. മ്യൂസിക് ക്യാൻ ബ്രിഡ്ജ് ദ ഗ്യാപ്പ് ബിറ്റ്വീൻ ദ ഓഡിയൻസ് ആൻഡ് ദ സ്റ്റോറി, മേക്കിംഗ് ദം ഫീൽ മോർ ഇമ്മേഴ്സ്ഡ് ആൻഡ് ഇൻവെസ്റ്റഡ്. വിഷ്വൽ എലമെൻറ്റ്സ് ആണ് ഹൈലൈറ്റ് ചെയ്യുന്നുള്ളത്. മ്യൂസിക് ക്യാൻ ഡ്രോ അറ്റൻഷൻ ടു സ്പെസിഫിക് വിഷ്വൽ എലമെൻറ്റ്സ് ഓൺ സ്ക്രീൻ, മേക്കിംഗ് ദം മോർ മെമ്മറബിൾ ഓർ സിഗ്നിഫിക്കൻറ്റ്. വോയിസ് ഓവർ റെഫർ ചെയ്യുന്നുള്ളത് ടു നറേഷൻ ഡെലിവേർഡ് ഓഫ് സ്ക്രീന്. അതുപോലെ തന്നെ സ്റ്റോറി ടെല്ലിംഗ് എൻഹാൻസ് ചെയ്യുന്നുണ്ട്, കോണ്ടെക്സ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്, ഡെപ്ത് ടു എ സീൻ വിത്തൗട്ട് ദ നറേറ്റർ ബീയിങ് വിസിബിൾ. ഇറ്റ് ഈസ് എ നോൺ ഡയജറ്റിക് എലമെൻറ്റ് ദാറ്റ് ക്യാൻ ഇൻഫോം ദ ഓഡിയൻസ് അബൌട്ട് ഇവൻറ്റ്സ്. ഈ ഒരു വോയിസ് ഓവർ എന്നുള്ളത് ഓഡിയൻസിന് ഇവൻറ്റ്സിനെ പറ്റിയിട്ടും ഇമോഷൻസിനെ പറ്റിയിട്ടും ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ടൊക്കെ ഇൻഫോം ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒരു വോയിസ് ഓവറിൻ്റെ പേർപ്പസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കോംപ്ലക്സ് ഇൻഫോർമേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വോയിസ് ഓവർ നറേഷൻ യൂസ് ചെയ്യുന്നുള്ളത് കോംപ്ലക്സ് ടോപ്പിക്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ കോംപ്ലക്സ് കൺസെപ്റ്റൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ദാറ്റ് വുഡ് ബി ഡിഫിക്കൽട്ട് ടു വിഷ്വലി റിപ്രസെൻറ്റ്. കോണ്ടെക്സ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇറ്റ് ക്യാൻ എസ്റ്റാബ്ലിഷ് സെറ്റിംഗ്, ക്യാരക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ബാക്ക് സ്റ്റോറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇമോഷണൽ ഡെപ്താണ് ആഡ് ചെയ്യുന്നുള്ളത്. വോയിസ് ഓവർ നറേഷന് ഹെൽപ്പ് ചെയ്യുന്നുള്ളത് ഓഡിയൻസിന് ആ ഒരു ക്യാരക്ടേഴ്സിൻ്റെ ഇന്നർ തോട്ട്സും ഫീലിങ്സൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓഡിയൻസിനെ എന്ത് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. ആൻഡ് ഇറ്റ് ക്യാൻ ബി ഈവൻ ബി യൂസ്ഡ് ടു ക്രിയേറ്റ് എ ഡ്രമാറ്റിക് ഓർ കോമഡിക് എഫക്റ്റ്. ഈ ഒരു വോയിസ് ഓവർ യൂസ് ചെയ്യുന്നുള്ളത് ഡ്രാമാറ്റിക് അല്ലെങ്കിൽ കോമഡിക് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നെറേറ്റീവ് കണക്റ്റിംഗ്
it can act as a bridge between ഡിഫറെൻറ്റ് സീൻസിൻ്റെ ഇടയിൽ ഒരു ബ്രിഡ്ജായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറി ലൈൻസിൻ്റെ ഒക്കെ ഇടയിൽ ഒരു ബ്രിഡ്ജായിട്ടാണ് ഈ ഒരു വോയിസ് ഓവർ ആക്ട് ചെയ്യുന്നുള്ളത്. അതുപോലെ തന്നെ ഓഡിയൻസിൻ്റെ എൻഗേജ്മെൻറ്റും അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ നറേറ്റീവൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഈ ഒരു വോയിസ് ഓവർ എന്നുള്ളത്. പാരലൽ എഡിറ്റിംഗ് എന്നുള്ളത് ഇൻവോൾവ് ചെയ്തിട്ടുള്ളത് ഇൻ്റർ കട്ടിങ് 2 or more സീൻസ് ആണ്. അതുപോലെ തന്നെ പലപ്പോഴും എഡിറ്റിംഗ് യൂസസ് സൗണ്ട് ടു ഇൻറ്റൻഷനലി ഡിസഗ്രി വിത്ത് ദ വിഷ്വൽ ആക്ഷൻ. അതുപോലെ തന്നെ ക്രിയേറ്റിംഗ് എ കോൺട്രാസ്റ്റിംഗ് ഓർ അൺഎക്സ്പെക്റ്റഡ് ഇമോഷണൽ എഫക്റ്റ്. ഇൻ്റർ കട്ട് സീന് ദാറ്റ് ആർ ഹാപ്പനിങ് അറ്റ് ദ സെയിം ടൈമിൽ ഇൻ്റർ കട്ട് സീൻസ് ഹാപ്പൻ ചെയ്യുന്നതാണ് ഈ ഒരു പാരലൽ എഡിറ്റ് എന്നുള്ളത്. ബട്ട് ഇൻ ഡിഫറെൻറ്റ് ലൊക്കേഷനിലായിരിക്കും ഈ ഒരു ഇൻ്റർ കട്ട് സീൻസ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇൻവോൾവിങ് ഡിഫറെൻറ്റ് ഇവൻറ്റ്സ്. ഇതിൻ്റെ പേർപ്പസ് എന്നുള്ളത് ഈ ഒരു പാരലൽ എഡിറ്റിങ്ങിൻ്റെ പേർപ്പസ് എന്നുള്ളത് സസ്പെൻസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു പാരലൽ എഡിറ്റിംഗ് എന്നുള്ളത് ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഓഡിയൻസിൻ്റെ ഇടയിൽ. അതുപോലെ തന്നെ ബിൽഡിങ് ആൻറ്റിസിപ്പേഷൻ. അതുപോലെ തന്നെ പേസ് ആൻഡ് ഇൻറ്റൻസിറ്റി. പാരലൽ എഡിറ്റിംഗ് എന്നുള്ളത് സ്പീഡപ്പ് ഓർ സ്ലോ ഡൗൺ ദ പേസിങ് ആൻഡ് ഇൻറ്റൻസിഫൈ ആക്ഷൻ. പാരലൽ നെറേറ്റീവ്സ് ഷോ ചെയ്യുന്നുണ്ട്. ഇല്ലുസ്ട്രേറ്റ്സ് മൾട്ടിപ്പിൾ സ്റ്റോറി ലൈൻസ് ഹാപ്പനിങ് സിമിൾട്ടേനിയസ്ലി. അതുപോലെ തന്നെ കമ്പയറും കോൺട്രാസ്റ്റും ചെയ്യുന്നുണ്ട്. ഹൈലൈറ്റ് ചെയ്യുന്നുള്ളത് സിമിലാരിറ്റീസും ഡിഫറൻസും ആണ് ഇവൻസിലുള്ള. ദാറ്റ് ഒക്യൂർ അറ്റ് ദ സെയിം ടൈം ആസ് സ്റ്റേറ്റഡ് ബൈ സ്റ്റുഡിയോ ബിൻഡർ. സൗണ്ട് ബ്രിഡ്ജ് എന്നുള്ളത് യൂസ് ചെയ്യുന്നുള്ളത് ഓഡിയോ ടു സീംലെസ്ലി ട്രാൻസിഷൻ ബിറ്റ്വീൻ സീൻസിനിടയിലുള്ള ട്രാൻസിഷനിലാണ് ഈ ഒരു സൗണ്ട് ബ്രിഡ്ജ് ഓഡിയോ യൂസ് ചെയ്യുന്നുള്ളത്. എഫക്റ്റീവ്ലി കണക്റ്റിംഗ് ദ മൂഡ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നുള്ളത്. അതുപോലെ തന്നെ നറേറ്റീവ് ഫ്ലോ എല്ലാം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നുള്ളത്. പലപ്പോഴും ഓവർലാപ്പിംഗ് സൗണ്ട് ഓർ യൂസിങ് സൗണ്ട് എഫക്ട്സ് ഡയലോഗ് ഓർ മ്യൂസിക് ടു ലീഡ് ഇൻ ടു ദ നെക്സ്റ്റ് ഷോട്ട്. സൗണ്ട് ബ്രിഡ്ജ് എന്നുള്ളത് ഓഡിയോ ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നുള്ളത് സീൻസിൻ്റെ ഇടയിലുള്ള ട്രാൻസിഷനിലാണ്. അതുപോലെ തന്നെ 2 ഷോട്ട്സിൻ്റെ ഇടയിൽ 2 ഷോട്ട്സ് വിത്ത് സൗണ്ട് അതിനിടയിലുള്ള ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പേർപ്പസ് എന്നുള്ളത് സ്മൂത്ത് ട്രാൻസിഷനാണ്. ഇറ്റ് ക്യാൻ ഹെൽപ്പ് ക്രിയേറ്റ് എ മോർ നാച്ചുറൽ ആൻഡ് ഫ്ലൂയിഡ് ഫ്ലോ ബിറ്റ്വീൻ സീൻസ്. അതുപോലെ തന്നെ റെഡ്യൂസിങ് എനി ഫീലിംഗ് ഓഫ് ജോയിൻറ്റഡ്നെസ്. അതുപോലെ തന്നെ നറേറ്റീവ് കണ്ടിന്യൂറ്റി. ബൈ ഓവർലാപ്പിംഗ് സൗണ്ട് ഓർ യൂസിങ് തീമാറ്റിക് എലമെൻറ്റ്സ് ഇറ്റ് ഹെൽപ്സ് ടൈ സീൻസ് ടുഗദർ ആൻഡ് മെയിൻറ്റെയിൻ നറേറ്റീവ് ഫ്ലോ. ഫോർ ഷാഡോയിങ്. സൗണ്ട് ക്യാൻ ബി യൂസ്ഡ് ടു സബ്ട്ലി സിഗ്നൽ വേർഡ്സ് ടു കം. എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത് അതിൻ്റെ ഒരു സിഗ്നലായിട്ടാണ് സൗണ്ട് യൂസ് ചെയ്യുന്നുള്ളത്. അതുപോലെ തന്നെ ആൻറ്റിസിപ്പേഷനും എൻഗേജ്മെൻറ്റും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ക്രിയേറ്റിംഗ് അറ്റ്മോസ്ഫിയർ ആൻഡ് ഇമോഷൻ. അറ്റ്മോസ്ഫിയറും ഇമോഷൻസും എന്ത് ചെയ്യുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, എസ്റ്റാബ്ലിഷ് എ സെർട്ടൻ മൂഡ് ഓർ അറ്റ്മോസ്ഫിയർ ആൻഡ് ദസ് എഫക്ട്സ് ക്യാൻ ദെൻ ക്യാരി ഓവർ ടു ദ നെക്സ്റ്റ് സീൻ. ഓവറോൾ എക്സ്പീരിയൻസ് ആണ് എൻഹാൻസ് ചെയ്യുന്നുള്ളത്. മാസ്കിംഗ് കട്ട്സ്. സൗണ്ട് ബ്രിഡ്ജ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് മാസ്ക് ജാറിങ് വിഷ്വൽ കട്ട്സ്. അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് മോർ പോളിഷ്ഡ് ഫീലാണ്. സ്പെഷ്യൽ എഫക്ട്സ് എന്നുള്ളത് ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് ഡിജിറ്റലി യൂസിങ് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ബട്ട് ക്യാൻ ഓൾസോ ബി ക്രിയേറ്റഡ് യൂസിങ് ട്രഡീഷണൽ ടെക്നിക്സ് ദാറ്റ് എൻഹാൻസ് ദ വിഷ്വൽ എക്സ്പീരിയൻസും സ്റ്റോറി ടെല്ലിങ്ങാണ് എൻഹാൻസ് ചെയ്യുന്നുള്ളത്. സ്പെഷ്യൽ എഫക്റ്റ് ഫിലിമിൽ എന്നുള്ളത് വിഷ്വൽ എലമെൻറ്റ്സ് ആണ് ആഡഡ് ടു എ മൂവി ഓർ വീഡിയോ ടു ക്രിയേറ്റ് ഇല്യൂഷൻസ് ഓർ എൻഹാൻസ് ദ റിയലിസം ഓഫ് എ സീൻ. ആ ഒരു സീനിന് റിയലിസം എൻഹാൻസ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഇൻവോൾവ്ഡ് ആയിട്ടുള്ളത് കമ്പ്യൂട്ടർ ജനറേറ്റഡ് ഇമേജറിയാണ്. ട്രഡീഷണൽ സ്പെഷ്യൽ എഫക്റ്റ് എന്നുള്ളത് ഈ ഒരു ടെക്നിക്സ് യൂസ് ചെയ്യുന്നുള്ളത് ഫിലിം മേക്കിങ്ങിൽ യൂസ് ചെയ്യുന്നുണ്ട് വിത്തൗട്ട് ദ നീഡ് ഓഫ് എനി കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൻ്റെ ഒരു ആവശ്യവും ഇല്ലാതെ ട്രഡീഷണൽ സ്പെഷ്യൽ എഫക്റ്റ് ടെക്നിക്സ് ഫിലിം മേക്കിങ്ങിൽ യൂസ് ചെയ്യുന്നുണ്ട്. 2 ടൈപ്സാണ് ഈ ഒരു സ്പെഷ്യൽ എഫക്റ്റ് എന്നുള്ളത്. ഡിജിറ്റൽ എഫക്ട്സിലാണ് കമ്പ്യൂട്ടർ ജനറേറ്റർ ഇമേജറി, ഡിജിറ്റൽ കമ്പോസിറ്റിംഗ് ആൻഡ് അതർ ടെക്നിക്സ് ക്രിയേറ്റഡ് യൂസിങ് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ. ഇനി ട്രഡീഷണൽ സ്പെഷ്യൽ എഫക്റ്റ് എടുത്തു നോക്കുകയാണെങ്കിൽ ക്യാമറ എഫക്റ്റ്, മറ്റേ പെയിൻറ്റിങ്സ് ആൻഡ് അതർ എഫക്ട്സ് ക്രിയേറ്റഡ് ഓൺ സെറ്റ്. സൗണ്ട് എഡിറ്റിംഗ് എന്നുള്ളത് ക്രൂഷ്യൽ പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രോസസ് ഓഫ് അസംബ്ലിംഗ്, റിഫൈനിങ് ആൻഡ് ക്രിയേറ്റിംഗ് ദ സൗണ്ട്സ് ദാറ്റ് മേക്കപ്പ് എ ഫിലിം സൗണ്ട് ട്രാക്ക്. എയിം എന്നുള്ളത് ടു ക്രിയേറ്റ് എ കൊഹസീവ് ആൻഡ് ഇമ്പാക്റ്റ്ഫുൾ ഓഡിറ്ററി എക്സ്പീരിയൻസ് ആണ്. അസംബിൾ ആൻഡ് റിഫൈൻ ഓഡിയോ. സൗണ്ട് എഡിറ്റേഴ്സ് എന്നുള്ളത് വർക്ക് വിത്ത് വേരിയസ് ഓഡിയോ സോഴ്സസ് ഇൻക്ലൂഡ്സ്
Dialogue from the set. Location and sound effects, music and Foley sounds. In cleaning and enhancing sounds, they address issues like noise, hiss or breathes in dialogue, as well as balance, volume and tonal qualities. Sound effect create ചെയ്യുന്നുണ്ട്. Sound editors design and create sound effects using a range of tools, including audio libraries, field recordings and synthesizers. അതുപോലെ തന്നെ സിങ്ക്രോണി എൻഷുർ ചെയ്യുന്നുണ്ട്. ദേ എൻഷുർ ദാറ്റ് ഓൾ സൗണ്ട് എലമെൻറ്റ്സ് അലൈൻ പെർഫെക്റ്റ്ലി വിത്ത് ദ വിഷ്വൽസ്, ക്രിയേറ്റിംഗ് എ സീംലെസ് ഓഡിറ്ററി എക്സ്പീരിയൻസ് ഫോർ ദ ഓഡിയൻസ്. കീ എലമെൻറ്റ്സ് ഓഫ് സൗണ്ട് എഡിറ്റിംഗ്. ഡയലോഗ് എന്നുള്ളത് എൻഷുറിങ് ക്ലാരിറ്റി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ബിലീവബിലിറ്റി ആൻഡ് എ നാച്ചുറൽ ഫ്ലോ ഓഫ് സ്പീച്ച്. Creating and placing sound effects that accurately convey the context and atmosphere of the scene. ഈ ഒരു സൗണ്ട് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ ആക്യുറേറ്റ്ലി കൺവേ ദ കോണ്ടെക്സ്റ്റ് കൺവേ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സീനിലെ ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ കൺവേ ചെയ്യുന്നുണ്ട്. ഇനി മ്യൂസിക് എലമെൻറ്റ്സ് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് വിത്ത് ദ വിഷ്വൽ നറേറ്റീവിനൊന്നിച്ച് മ്യൂസിക്കൽ എലമെൻറ്റ്സ് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. ഡ്രാമാറ്റിക് മൊമെൻറ്റ്സ് എംബസൈസ് ചെയ്യുന്നുണ്ട്. ക്രിയേറ്റിംഗ് മൂഡ് എംബസൈസ് ചെയ്യുന്നുണ്ട്. റിയലിസ്റ്റിക് സൗണ്ട്സ് ആഡ് ചെയ്യുന്നുണ്ട് ഫോർ ഇവൻറ്റ്സ് ലൈക്ക് ഫുഡ് സ്റ്റെപ്സ്, ഡോർ സ്ലാംസ് ഓർ ഒബ്ജക്ട്സ് ബീയിങ് മൂവ്ഡ്. Using tools to eliminate unwanted sounds like background noise or microphone imperfections. ബാക്ക്ഗ്രൗണ്ട് നോയ്സും മൈക്രോഫോൺ ഇംപെർഫെക്ഷൻസ് പോലെയുള്ള അൺവാണ്ടഡ് സൗണ്ട്സ് എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൂൾസ് യൂസ് ചെയ്യുന്നുണ്ട്. തിങ്കിങ് ബിയോണ്ട് ദ ലിറ്ററൽ റിപ്രസെൻറ്റേഷൻ ഓഫ് സൗണ്ട്, യൂസിങ് സൗണ്ട് ടു ഷേപ്പ് ദ ഇമോഷണൽ ലാൻഡ്സ്കേപ്പ് ആൻഡ് ഓവറോൾ സ്റ്റോറി ടെല്ലിംഗ് എക്സ്പീരിയൻസ്. Spotting refers to a process where the composer, director and sometimes other creatives reviews the final cut of a film to decide where and when musical and sound cues should be placed for the final score and sound design. ആ ഒരു ഫിലിം ഫൈനൽ കട്ടിൻ്റെ ആ ഒരു സമയത്ത് മ്യൂസിക്കൽ സൗണ്ടൊക്കെ എവിടെ എങ്ങനെ വെക്കണം എന്നുള്ള ഉള്ളത് അതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നുള്ള ആ ഒരു പ്രോസസ്സാണ് സ്പോട്ടിംഗ് എന്നുള്ളത്. ഈ ഒരു പ്രോസസ്സ് എന്നുള്ളത് ഓൾസോ നോൺ ആസ് സ്പോട്ടിംഗ് ഫോർ സൗണ്ട് takes place after the film is locked and results in spotting sheets with time code cues. Spotting is a crucial stage in post-production, specifically the phase of creating the film's sound and music score. ഈ ഒരു സ്പോട്ടിംഗ് എന്നുള്ളത് ദ കീ പ്ലേയേഴ്സ് ഇൻ എ സ്പോട്ടിംഗ് സെഷൻ എന്നുള്ളത് ടൈപ്പിക്കലി ദ ഡയറക്ടർ, ദ കമ്പോസർ ആൻഡ് സംടൈംസ് ദ മ്യൂസിക് സൂപ്പർവൈസർ ആൻഡ് ഓർ സൗണ്ട് ഡിസൈനർ. ഈ ഒരു സ്പോട്ടിങ്ങിൻ്റെ പേർപ്പസ് എന്നുള്ളത് ദ ഗോൾ ഈസ് ടു ഡിറ്റർമൈൻ ദ ഇമോഷണൽ ക്യൂസ് ഫോർ ദ ഫിലിം, വേർ ആൻഡ് വെൻ മ്യൂസിക് വിൽ ബി യൂസ്ഡ്. എവിടെ എങ്ങനെ നമ്മൾ ഓൾറെഡി പറഞ്ഞു മ്യൂസിക് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ആ ഒരു കാര്യം. ആൻഡ് ദ സ്റ്റൈൽ ആൻഡ് മൂഡ് ഓഫ് ദ മ്യൂസിക് യൂസ് ടു സപ്പോർട്ട് ദ വിഷ്വൽസ്. Similarly, spotting for sound focuses on identifying where specific sound effects or dialogue should be added to enhance the audio mix and support the visuals. ഓൺ സ്ക്രീൻ സൗണ്ട് എന്നുള്ളത് ഓൾസോ നോൺ എസ് ഡയജറ്റിക് സൗണ്ട്. നമ്മൾ നേരത്തെ ഓൾറെഡി ഡയജറ്റിക് സൗണ്ടും നോൺ ഡയജറ്റിക് സൗണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇത് ഒറിജിനേറ്റ് ചെയ്തിട്ടുള്ളത് ഫിലിംസ് വേൾഡിൽ നിന്നാണ്. ഇൻറ്റൻഡഡ് ടു ബി ഓഡിയബിൾ ടു ദ ക്യാരക്ടേഴ്സ് ഓൺ സ്ക്രീൻ ലൈക്ക് ഡയലോഗ്, ക്യാരക്ടേഴ്സിൻ്റെ ഡയലോഗും സൗണ്ട്സ് ഓഫ് ദ എൻവിറോൺമെൻ്റ് ഒക്കെയാണ് ഇതിൽ പെടുന്നുള്ളത്, ഈ ഓൺ സ്ക്രീൻ സൗണ്ടിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഇറ്റ് ഈസ് എ ക്രൂഷ്യൽ എലമെൻറ്റ് ഓഫ് സൗണ്ട് ഡിസൈൻ ദാറ്റ് ഇമ്പാക്ട്സ് ബോത്ത് ദ നറേറ്റീവ് ആൻഡ് ഓഡിയൻസ് എക്സ്പീരിയൻസസ്. ഈ ഒരു ഓൺ സ്ക്രീൻ സൗണ്ട് എന്നുള്ളത് ഒരു ക്രൂഷ്യൽ എലമെൻറ്റ് ഓഫ് സൗണ്ട് ഡിസൈനാണ്. അതുപോലെ തന്നെ ഇത് ഇമ്പാക്റ്റ് ചെയ്യുന്നുള്ളത് നറേറ്റീവിനെയും അതുപോലെ തന്നെ ഓഡിയൻസ് എക്സ്പീരിയൻസസിനെയൊക്കെയാണ്. ഡയജറ്റിക് ഓർ ഓൺ സ്ക്രീൻ സൗണ്ട് എൻകംപാസസ് എനി ഓഡിയോ ദാറ്റ് ക്യാരക്ടേഴ്സ് ഇൻ ദ സീനിലുള്ള ക്യാരക്ടേഴ്സിൻ്റെ ഓഡിയോ ആണ് ഈ ഒരു ഓൺ സ്ക്രീൻ സൗണ്ട് എന്നുള്ളത്. ക്യാൻ റിയലിസ്റ്റിക്കലി ഹിയർ സച്ച് എ സ്പീച്ച്, ഫുഡ് സ്റ്റെപ്സ് ഓർ ദ സൗണ്ട് ഓഫ് എ കാർ പാസിംഗ് ബൈ. കോമൺ എക്സാമ്പിൾസ് ഇൻക്ലൂഡിങ് ഡയലോഗ്, എൻവിറോൺമെൻറ്റൽ സൗണ്ട്സ് ആൻഡ് സൗണ്ട്സ് ഓഫ് ഒബ്ജക്ട്സ് ഇൻ ദ സീൻ, ഇതൊക്കെയാണ് എക്സാമ്പിളായിട്ട് പറയുന്നുള്ളത്. Any role in editing? On-screen sounds are edited to ensure they are clear and intelligible. Dialogue in particular must be easily heard and understood. The audience പലപ്പോഴും recurring careful editing and sometimes automated dialogue replacement to improve clarity. ഓഫ് സ്ക്രീൻ സൗണ്ട് എന്നുള്ളത് എൻഹാൻസ് ചെയ്യുന്നുള്ളത് സ്റ്റോറി ടെല്ലിംഗ് ബൈ പ്രൊവൈഡിങ് കോണ്ടെക്സ്റ്റ് ആൻഡ് ഇമോഷണൽ ഡെപ്ത് ടു എ സീൻ, എക്സ്പാൻഡിങ് ദ പെർസീവ്ഡ് വേൾഡ് ബിയോണ്ട് വാട്ട് ദ വ്യൂവർ സീസ് ആൻഡ് ബിൽഡിംഗ് ആൻറ്റിസിപ്പേഷൻ ഓർ സസ്പെൻസ്.
സിനിമാറ്റിക് വേൾഡിനെ എക്സ്പാൻഡ് ചെയ്യാണ് ഈ ഒരു ഓഫ് സ്ക്രീൻ സൗണ്ട് ചെയ്യുന്നുള്ളത്. ഓഫ് സ്ക്രീൻ സൗണ്ട് സജസ്റ്റ് ചെയ്യുന്നുള്ളത് എ ബ്രോഡർ അൺസീൻ കോണ്ടെക്സ്റ്റ് ആൻഡ് പ്രസൻസ് ബിയോണ്ട് ദ ഫ്രെയിം. അതുപോലെ തന്നെ സെൻസ് ഓഫ് ഡെപ്ത് ആൻഡ് റിയലിസം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ടെൻഷൻ ആൻഡ് സസ്പെൻസ് ബിൽഡ് ചെയ്യുന്നത് ഈ ഒരു ഓഫ് സ്ക്രീൻ സൗണ്ട് എന്നുള്ളത്. ബൈ ഓൺലി ഹിയറിംഗ് എ ത്രെറ്റ് ഓർ ഇവൻ ദ ഓഡിയൻസ് എക്സ്പീരിയൻസസ് ആൻറ്റിസിപ്പേഷൻ ആൻഡ് സസ്പെൻസ് ദാറ്റ് ഈസ് ഓഫ്റ്റർ മോർ പവർഫുൾ ദാൻ എ വിഷ്വൽ ഡിസ്പ്ലേ ഇറ്റ് സെൽഫ്. ഇമോഷണൽ ഇമ്പാക്റ്റാന്നുള്ളത് ദ നാച്ചർ ഓഫ് ദ ഓഫ് സ്ക്രീൻ സൗണ്ട് എന്നുള്ളത് ക്യാൻ ഗ്രേറ്റ്ലി ഇൻഫ്ലുവൻസ് ദ ഇമോഷണൽ ഇമ്പാക്റ്റ് ഓഫ് എ സീൻ. അതുപോലെ തന്നെ ഫോർ ഷാഡോയിങ് ഓഫ് സ്ക്രീൻ സൗണ്ട്സ് എന്നുള്ളത് ഫോർ ഷാഡോ ഇവൻറ്റ്സ് ഓർ ക്യാരക്ടേഴ്സ് ഹിൻറ്റിങ് അറ്റ് വാട്ട് ഈസ് ടു കം ആൻഡ് ഗൈഡിങ് ദ വ്യൂവേഴ്സ് എക്സ്പെക്റ്റേഷൻസ്. ഫോർഗ്രൗണ്ട് മ്യൂസിക് എംബസൈസ് ചെയ്യുന്നുള്ളത് സ്പെസിഫിക് ഇവൻറ്റ്സിനെയും ഇമോഷൻസിനെയും വിത്തിൻ എ സീൻ. ഒരു സീനിലുള്ള സ്പെസിഫിക് ഇവൻറ്റ്സും ഇമോഷൻസും എംബസൈസ് ചെയ്യാണ് ഫോർഗ്രൗണ്ട് മ്യൂസിക്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പ്രൊവൈഡ് ചെയ്യുന്നുള്ളത് ആൻ ആംബിയൻറ്റ് ആൻഡ് ഇമോഷണൽ കോണ്ടെക്സ്റ്റ് സബ്റ്റ്ലി ഷേപ്പിംഗ് ദ ഓഡിയൻസ് പെർസെപ്ഷൻ. ഫോർഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ പേർപ്പസ് എന്നുള്ളത് ടു ഡ്രോ അറ്റൻഷൻ ടു പെർട്ടിക്കുലർ മൊമെൻറ്റ്സ്, ഇവൻറ്റ്സ് ഓർ ഇമോഷണൽ ക്യൂസ് വിത്തിൻ എ സീൻ. യൂസേജ് എന്നുള്ളത് ടൈപ്പിക്കലി ലെയേർഡ് ഓവർ ഡയലോഗ് ആൻഡ് സൗണ്ട് എഫക്ട്സ് ബട്ട് ക്യാൻ ഓൾസോ ബി ദ പ്രൈമറി ഫോക്കസ്. ഫോർ ഇൻസ്റ്റൻസ് ഇൻ സീൻസ് ഫീച്ചറിംഗ് മ്യൂസിക്കൽ നമ്പേഴ്സ് ഓർ ക്യൂസ് ദാറ്റ് സിഗ്നൽ എ ഷിഫ്റ്റ് ഇൻ നെറേറ്റീവ് ഓർ ഇമോഷൻ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ പേർപ്പസ് എന്നുള്ളത് ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് അണ്ടർലൈയിങ് ഇമോഷണൽ അറ്റ്മോസ്ഫിയർ ആൻഡ് എൻഹാൻസ് ചെയ്യുന്നുള്ളത് ദ ഓവറോൾ എക്സ്പീരിയൻസ് ഓഫ് ദ സീൻ വിതൗട്ട് ഡ്രോയിങ് അറ്റൻഷൻ ടു ദ മ്യൂസിക് ഇറ്റ് സെൽഫ്. യൂസ് ചെയ്യുന്നുള്ളത് ടു സെറ്റ് ദ മൂഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സ്പെസിഫിക് ഇമോഷൻസ് ആണ് എംബസൈസ് ചെയ്യുന്നുള്ളത്. ലെയർ ഓഫ് റിയലിസം ടു എ സീനാണ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നുള്ളത്. ഡയലോഗ് ട്രാക്സ് എന്നുള്ളത് അലോങ് വിത്ത് മ്യൂസിക് ആൻഡ് സൗണ്ട് എഫക്റ്റ്, മ്യൂസിക്കും സൗണ്ട് എഫക്റ്റും അലോങ് ആയിട്ടുള്ളതാണ് ഡയലോഗ് ട്രാക്സ് എന്നുള്ളത്. ആർ ക്രൂഷ്യൽ ഫോർ സ്റ്റോറി ടെല്ലിങ്ങിന് വേണ്ടിയിട്ട് ക്രൂഷ്യലാണ് ഈ ഒരു ഡയലോഗ് ട്രാക്സ് എന്നുള്ളത്. ആൻഡ് ക്രിയേറ്റിംഗ് എ കൊഹസീവ് സൗണ്ട്സ്കേപ്പ്. ഡയലോഗ് ട്രാക്സ് എന്നുള്ളത് കെയർഫുള്ളി മിക്സ്ഡ് ആൻഡ് ബാലൻസ്ഡ് ടു എൻഷുർ ക്ലാരിറ്റി എൻഷുർ ചെയ്യുന്നത് ആൻഡ് ഇൻ്റലിജിബിലിറ്റി. അതുപോലെ തന്നെ ഓഡിയൻസിനെ അലോയിങ് ടു അണ്ടർസ്റ്റാൻഡ് ദ നറേറ്റീവ് ആൻഡ് കണക്ട് വിത്ത് ദ ക്യാരക്ടേഴ്സ്. ഈ ഒരു ഡയലോഗിൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളത് ഡയലോഗ് ഈസ് എ പ്രൈമറി വേ ടു കൺവേ ഇൻഫോർമേഷനും ഇമോഷൻസും ക്യാരക്ടർ ഡെവലപ്മെൻറ്റൊക്കെ കൺവേ ചെയ്യാനുള്ള പ്രൈമറി വേ ആണ് ഡയലോഗ് എന്നുള്ളത്. അതുപോലെ തന്നെ ക്ലിയർ ആൻഡ് ക്രിസ്പ് ഡയലോഗ് ഈസ് എസെൻഷ്യൽ ഫോർ ഓഡിയൻസ് കോംപ്രഹെൻഷൻ ആൻഡ് എൻഗേജ്മെൻറ്റ്. ഈ ഒരു ഓഡിയൻസ് ആ ഒരു ഫിലിമിൽ എൻഗേജ്ഡ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡയലോഗ് എസെൻഷ്യലാണ്. സൗണ്ട് ഡിസൈനേഴ്സ് യൂസ് ടെക്നിക്സ് ലൈക്ക് മൈക്രോഫോൺ പ്ലേസ്മെൻറ്റ്, എഡിറ്റിംഗ് ആൻഡ് ബാലൻസിങ് ടു ensure dialogue is easily understood. In post-production, dialogue along with music and sound effects are mixed together to create the final soundtrack. ഈ ഒരു മ്യൂസിക്കും സൗണ്ട് എഫക്റ്റും മിക്സ് ആയിട്ടുള്ള ആ ഒരു സംഭവമാണ് ഫൈനൽ സൗണ്ട് ട്രാക്കിൽ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത്. സൗണ്ട് ഡിസൈനേഴ്സ് വർക്ക് ടു ബാലൻസ് ദ ലെവൽസ് ഓഫ് ഡയലോഗ് വിത്ത് അതർ ഓഡിയോ എലമെൻറ്റ്സ് ടു ക്രിയേറ്റ് എ കോഹസീവ് സൗണ്ട്സ്കേപ്പ്. മ്യൂസിക് ട്രാക്സ് ഇല്ലെങ്കിൽ ഫിലിം സൗണ്ട് ട്രാക്സ് എന്നുള്ളത് ക്രൂഷ്യൽ എലമെൻറ്റ് ഓഫ് സൗണ്ട് ഡിസൈൻ, എൻകംപാസിങ് ഒറിജിനൽ സ്കോർസ് ആൻഡ് പ്രീ എക്സിസ്റ്റിംഗ് സോങ്സ് ദാറ്റ് എൻഹാൻസ് ദ നറേറ്റീവ്, സെറ്റ് ദ മൂഡ് ആൻഡ് ഇവോക്ക് ഇമോഷൻസ്, ആക്ടിങ് ആസ് എ ഫണ്ടമെൻ്റൽ പാർട്ട് ഓഫ് സ്റ്റോറി ടെല്ലിംഗ്. ഫിലിം സൗണ്ട് ട്രാക്സ് എന്നുള്ളത് ഇറ്റ്സ് എ കളക്ഷൻ ഓഫ് മ്യൂസിക് യൂസ്ഡ് ഇൻ എ മൂവി, ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളത് ഒറിജിനൽ സ്കോർസ് കമ്പോസ്ഡ് സ്പെസിഫിക്കലി ഫോർ ദ ഫിലിം ആൻഡ് പ്രീ എക്സിസ്റ്റിംഗ് സോങ്സ് ഇൻകോപ്പറേറ്റഡ് ടു എൻഹാൻസ് ദ നറേറ്റീവ്. പേർപ്പസ് എന്നുള്ളത് ഈ ഒരു സൗണ്ട് ട്രാക്കിൻ്റെ പേർപ്പസ് എന്നുള്ളത് സെറ്റ് ദ മൂഡ് ആൻഡ് ടോൺ. മ്യൂസിക് ആൻഡ് ക്രിയേറ്റ് എ സ്പെസിഫിക് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മ്യൂസിക്കിന് സാധിക്കുന്നുണ്ട്. വെദർ ഇറ്റ് ഈസ് സസ്പെൻസ്ഫുൾ ആണെങ്കിലും റൊമാൻറ്റിക് ആണെങ്കിലും കോമഡിക് ആണെങ്കിലും ഈ ഒരു മ്യൂസിക്കിന് എന്ത് ചെയ്യുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, സ്പെസിഫിക് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇമോഷൻസ് ഇവോക്ക് ചെയ്യാനുള്ള കഴിവും ഈ ഒരു മ്യൂസിക്കിനുണ്ട്. മ്യൂസിക് ക്യാൻ ഹൈറ്റൻ ദ ഇമോഷണൽ ഇമ്പാക്റ്റ് ഓഫ് സീൻസ്, മേക്കിംഗ് ദ മോർ മെമ്മോറബിൾ. അതുപോലെ തന്നെ ഓഡിറ്ററി ക്യൂസ് ഫോർ സ്റ്റോറി ടെല്ലിങ്ങിനുള്ള ഓഡിറ്ററി ക്യൂസ് സൂചനകൾ നൽകുന്നുണ്ട്. മ്യൂസിക് ക്യാൻ ഗൈഡ് ദ ഓഡിയൻസസ് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ നറേറ്റീവ്. മ്യൂസിക് എന്ത് ചെയ്യുന്നുണ്ട്, ഓഡിയൻസിന് നെറേറ്റീവ് മനസ്സിലാക്കാനാണ് ഗൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോർ ഷാഡോയിങ് ഇവൻറ്റ്സ് ഓർ ഹൈലൈറ്റിംഗ് ഇമ്പോർട്ടൻറ്റ് തീംസ്. ഫിലിമിൽ സൗണ്ട് ട്രാക്സിനുള്ള ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്റ്റോറി ടെല്ലിംഗ് എൻഹാൻസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സൗണ്ട് ട്രാക്സ് എന്നുള്ളത്. സൗണ്ട് ട്രാക്സ് എന്നുള്ളത് ക്യാൻ ഡീപ്പൻ ദ ഇമോഷണൽ ഇമ്പാക്റ്റ് ഓഫ് എ സീൻ.
ആ ഒരു സീനിൽ ഇമോഷണൽ ഇമ്പാക്റ്റ്, ഡീപ്പ് ആൻഡ് ഇമോഷണൽ ഇമ്പാക്റ്റ് ആണെന്നുള്ളത്. അതുപോലെ തന്നെ സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഓഡിയൻസിൻ്റെ നറേറ്റീവ് അണ്ടർസ്റ്റാൻഡിങ് ഗൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെമ്മറബിൾ എക്സ്പീരിയൻസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നുള്ളത്. ഐക്കോണിക് സൗണ്ട് ട്രാക്സ് ക്യാൻ ബിക്കം സിനോണിമസ് വിത്ത് എ ഫിലിം. എൻഹാൻസ് ചെയ്യുന്നുള്ളത് ഇറ്റ്സ് ഓവറോൾ ഇമ്പാക്റ്റ് ആൻഡ് സ്റ്റേയിങ് പവർ. ഓഡിയൻസ് ആയിട്ട് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു സൗണ്ട് ട്രാക്കിൽ കൂടെ. ഈ ഒരു സൗണ്ട് ട്രാക്ക് എന്നുള്ളത് മ്യൂസിക് ക്യാൻ ക്രിയേറ്റ് എ സ്ട്രോങ് ഇമോഷണൽ കണക്ഷൻ ബിറ്റ്വീൻ ദ ഓഡിയൻസ് ആൻഡ് ദ ഫിലിം. ഫിലിമിനും ഓഡിയൻസിനും ഇടയിൽ ഒരു സ്ട്രോങ് ഇമോഷണൽ കണക്ഷനാണ് മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്നുള്ളത്. അതുപോലെ തന്നെ മേക്കിംഗ് ദം ഫീൽ മോർ ഇൻവെസ്റ്റഡ് ഇൻ ദ സ്റ്റോറി. ഈ ഒരു സ്റ്റോറിയിൽ കുറേ കൂടി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് ഈ ഒരു മ്യൂസിക്കിലൂടെ. സൗണ്ട് ട്രാക്സ് എന്നുള്ളത് ആർ നോട്ട് ജസ്റ്റ് ആൻ അഡീഷൻ ടു ദ വിഷ്വൽ എക്സ്പീരിയൻസ് മാത്രമല്ല, ബട്ട് എ ഫണ്ടമെൻ്റൽ എലമെൻറ്റ് ദാറ്റ് ബ്രിഡ്ജസ് ദ ഗ്യാപ്പ് ബിറ്റ്വീൻ ദ ഓഡിയൻസ് ആൻഡ് ദ നറേറ്റീവിനും ഓഡിയൻസിനിടയിലുള്ള ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യുന്നുണ്ട്, ക്രിയേറ്റിംഗ് എ റിച്ചർ മോർ ഇമ്മേഴ്സീവ് എക്സ്പീരിയൻസ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ സൗണ്ടും എഡിറ്റിങ്ങിനെ പറ്റിയിട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ്, അതിൻ്റെ ഉള്ളിലെ ഓരോ ടോപ്പിക്സിനെ പറ്റി ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ടോപ്പിക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്